സൗണ്ട് ഓഫ് ലൈഫിൻ്റെ ഇംഗ്ലീഷ് ഹബ് എന്ന സെഗ്മെൻറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് ഹബിൻ്റെ കഴിഞ്ഞ 2 വീഡിയോയും പ്രൊനൗൺസിയേഷൻ ടിപ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. ഇന്നത്തെ വീഡിയോയും അതിൻ്റെ തുടർച്ച തന്നെയാണ്. ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ ടിപ്സിലേക്ക് കടക്കാം. ഇംഗ്ലീഷ് ആൽഫബറ്റിക് ലെറ്റേഴ്സിൽ സാധാരണ നമ്മളെല്ലാവരും തെറ്റായി ഉച്ചരിക്കാറുള്ള ഒരു ലെറ്ററുണ്ട്. W എന്ന് പറയുന്ന ഈ ഒരു ലെറ്ററിൻ്റെ ഉച്ചാരണം W എന്നാണ്. Wയിൽ തുടങ്ങുന്ന ഈ വാക്കുകൾ നോക്കൂ. Wയിൽ തുടങ്ങുന്ന ഈ വാക്കുകൾ നമ്മൾ എങ്ങനെയാണ് പറയാറുള്ളത്? വെൻറ്റ്, വാക്ക്, വിൻ്റർ. ഈ ലെറ്ററിൻ്റെ സൗണ്ട് വ എന്നാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇങ്ങനെയല്ല പറയേണ്ടത്, മറിച്ച് ഒരു ഊന്നൽ കൊടുത്തു വേണം ഉച്ചരിക്കാൻ. വെൻറ്റ്, വാക്ക്, വിൻ്റർ. ഒരിക്കൽ കൂടി ആവർത്തിക്കാം. വെൻറ്റ് അല്ല വെൻറ്റ്, വാക്ക് അല്ല വാക്ക്, വിൻ്റർ അല്ല വിൻ്റർ. അടുത്തതായി വി എന്ന ലെറ്ററിനെ കുറിച്ചിട്ടാണ്. ഈ ലെറ്റർ ഉച്ചരിക്കുമ്പോൾ ഇതിൻ്റെ ലിപ് പൊസിഷൻ ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ ഉച്ചാരണം കൃത്യമാക്കാൻ പറ്റും. ഉച്ചരിക്കുമ്പോൾ കീഴ്ചുണ്ട് ചെറുതായി ഒന്ന് കടിച്ച് ഉച്ചരിക്കുന്ന സമയത്ത് തൊണ്ടയുടെ ഭാഗത്ത് ഒരു ചെറിയ ഫ്രിക്ഷനും അനുഭവപ്പെടും. ഈ രീതിയിൽ വെജിറ്റബിൾ, വില്ലേജ്, വെരി. ഇതാണ് വി എന്ന ലെറ്ററിൻ്റെ ഉച്ചാരണം. ഇനി അടുത്ത ടിപ്പിലേക്ക് കിടക്കാം. പൊതുവെ കേട്ടുവരാറുള്ളൊരു കാര്യമാണ്, ഏതൊരു ഇംഗ്ലീഷ് വാക്ക് പറയുകയാണെങ്കിലും അല്ലെങ്കിൽ ഇംഗ്ലീഷിലൊരു സെൻറ്റൻസ് പറയുകയാണെങ്കിലും എന്തിന് ഒരു നമ്പർ പറയുകയാണെങ്കിൽ കൂടിയും ആവശ്യമില്ലാത്ത ഒരു സൗണ്ട് ചേർത്ത് പറയുന്നൊരു പ്രവണതയുണ്ട്. അവിടെ ആ ഒരു സൗണ്ടിൻ്റെ ആവശ്യമില്ല. ഫോർ എക്സാമ്പിൾ ബുക്ക്, പേപ്പർ, ചെയർ, പെൻസിൽ. ഇനി നമ്പറാണ് പറയുന്നതെങ്കിൽ 6, 7, 8 ഇങ്ങനെയെല്ലാം പറഞ്ഞു കേൾക്കാറുണ്ട്. വാക്കിന് ശേഷം വരുന്ന ആ സൗണ്ട് ഒന്ന് മാറ്റി വെച്ച് പറഞ്ഞു നോക്കൂ. ബുക്ക്, പേപ്പർ, പെൻ, പെൻസിൽ. ഇനി നമ്പറാണ് പറയുന്നതെങ്കിൽ 6, 7, 8 ഇത്ര മാത്രം മതി. ഇങ്ങനെ പറയുമ്പോൾ തന്നെ ആ ഒരു സ്റ്റൈൽ വരുന്നത് കണ്ടില്ലേ? ആ പറയുന്നതിൻ്റെ ആ ഒരു രീതി തന്നെ മാറുന്നത് കണ്ടില്ലേ? ഇനി അവസാനത്തെ ടിപ്പിലേക്ക് കിടക്കാം. ഒരു വാചകം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് നമ്മൾ പറയുകയാണെങ്കിൽ ആ വാക്കുകൾ ചേർത്ത് വെച്ച് പറയണം. അല്ലെങ്കിൽ വിട്ട് പറയാതെ, ഗ്യാപ്പിടാതെ എല്ലാ വാക്കുകളും ചേർത്ത് പറയാൻ ശ്രദ്ധിക്കുക. ഈ ഒരു സെൻറ്റൻസ് ഒന്ന് വായിച്ചു നോക്കൂ. ഇറ്റ് ഈസ് ആൻ ആപ്പിൾ. ഈ വാചകം എങ്ങനെ പറയാം? ഇറ്റ്സ് ആൻ ആപ്പിൾ. കണ്ടില്ലേ? ഇങ്ങനെ പറയുമ്പോൾ തന്നെ ആ ഒരു സ്റ്റൈൽ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഇംഗ്ലീഷ് പ്രൊനൗൺസിയേഷൻ ഒരു പരിധിവരെ നമുക്ക് മെച്ചപ്പെടുത്താൻ സാധിക്കും. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ഗുഡ് ബൈ.